കേരളത്തിൽ ഇതുവരായിട്ടൊരു ഓഫ് റോഡ് ഓട്ടം കൊണ്ട് പോയിട്ടില്ല. അപ്പം നമ്മളിന്ന് ഓഫ് റോഡ് ഓട്ടം കൊണ്ട് പോവുകയാണത്. കണ്ടോ, നമ്മൾ ഏറ്റവും ടോപ്പിലാണ് നിൽക്കണേ. താഴത്തേക്ക് പോയാൽ തീർന്ന്. ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു ഓഫ് റോഡ് വീഡിയോയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മുടെ ഈ പുറകെ കാണുന്ന വണ്ടിയാണ്, ഈ ബ്രോയാണ് ഓഫ് റോഡും കാര്യങ്ങൾ. ചെറിയ രീതിയിൽ, വലിയ രീതിയിലല്ല, ചെറിയ രീതിയിൽ നമ്മുടെ ഇവിടെ അടിപൊളി ഓഫ് റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അന്യായ വ്യൂ ആട്ടോ ഇവിടെ, ഒരു രക്ഷയില്ല. ഇങ്ങോട്ട് നിങ്ങൾ കാണാം, ഇവിടെ കാറ്റാടി വരാൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. നിങ്ങൾ താഴത്തേക്ക് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇവിടെയൊക്കെ രാവിലെ ആകുമ്പോൾ നല്ല കോടയല്ലേ, കോടയായിരിക്കും. ഇപ്പോൾ ഒരു ഉച്ചയ്ക്ക് ആയതുകൊണ്ടാണ്. പക്ഷേ 3 മണിയായാലും 4 മണിയായാലും പക്ഷെ നല്ല തണുപ്പുണ്ടല്ലേ. അപ്പം വെയിലുണ്ടെങ്കിലും വലിയ ഇത് വരുന്നുണ്ട്. ഇതൊക്കെ ഓഫ് റോഡ് ഉണ്ട്. ആ കാണാനൊക്കെ ഓഫ് റോഡ് ബൈക്കേഴ്സൊക്കെ വരുവാണെങ്കിൽ അടിപൊളിയായിട്ട് കയറി മുകളിലോട്ടൊക്കെ കയറിപ്പോൾ അടിപൊളിയായിട്ട് കയറിപ്പോൾ. അപ്പോൾ നമ്മൾ ചെറിയൊരു ഓഫ് റോഡ് വീഡിയോ കാര്യങ്ങളൊക്കെയാണ് ഇനി ഞാൻ നിങ്ങളുടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്ത് അവസാനം വരെ കാണാൻ പരമാവധി നോക്കുക. കാരണം വെച്ചാൽ ഒരു ഓട്ടോയും കൊണ്ട് ഓഫ് റോഡ് പോകുമ്പോൾ, കാരണം എല്ലാവരും ബൈക്ക് കൊണ്ട്, കാർ കൊണ്ട്, താർ കൊണ്ടൊക്കെ ഓരോ ഓഫ് റോഡ് പോകുന്നുണ്ട്. ബട്ട് ആരും കേരളത്തിൽ ഇതുവരായിട്ടൊരു ഓഫ് റോഡ് ഓട്ടം കൊണ്ട് പോയിട്ടില്ല. അപ്പം നമ്മളിന്ന് ഓഫ് റോഡ് ഓട്ടം കൊണ്ട് പോവുകയാണത്. ഈ ഓട്ടോയും കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ വണ്ടി എടുത്തോ, പോയേക്ക്. അപ്പോൾ ഈ ഓട്ടം കൊണ്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ ഓട്ടോയാണ് ഓഫ് റോഡ് പോകാൻ പോകുന്നത്. വഴിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്യായ ഉടുക്ക് വഴിയാട്ടോ. നിങ്ങൾ കാണണേ, കണ്ടോ, ചുമ്മാ ഉളുക്ക് വഴിയെന്ന് വെച്ചാൽ ചുമ്മാ ശോകം വഴി. പക്ഷേ ഈ ഓട്ടോ കയറണം കണ്ടോണേ. എന്താ വെച്ചാൽ ഇവർ ഹൈ റേഞ്ച് ഓടിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ഇവർക്ക് അടിപൊളിയായിട്ട് ഓട്ടോ ഹൈ റേഞ്ചിൽ ഓടിക്കാൻ അറിയാം. നോക്കിയാണേ, ഓഫ് റോഡ് കയറുന്ന ഫസ്റ്റ് ഓട്ടോ ചുറ്റു പോലെ കയറും. അങ്ങനെ കയറണം കണ്ടോ. ഓഫ് റോഡൊക്കെ എന്നെ അറിയാം, പഴം പോലെ കയറണം. കണ്ടോ, കേരളം കയറ്റം കണ്ടേ. ഈ റോഡൊക്കെ കണ്ടോ, ചുമ്മാ ശോകം വഴിയാണേ. പക്ഷെ ഓട്ടോ കയറണം കണ്ടോ. ഒരു രക്ഷയില്ലാതെ പുള്ളി കയറ്റി കേട്ടോ. ഓഫ് റോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്യായ ഓഫ് റോഡാണ്. ഞാൻ തന്നെ മടുത്തു. പക്ഷേ വേറെ ലെവലാക്കി ഇവർ കയറ്റി. ഞാൻ മടുത്ത് കഴിച്ചതേ. ഓട്ടോ കയറണം കേട്ടോ. സാധാ ഓട്ടോ പോലെയല്ല ഇവിടുത്തെ ഓട്ടോ. ഇവിടുത്തെ ഓട്ടത്തേക്ക് നല്ല പ്രത്യേകതയുണ്ട്. കയറി മുകളിലെത്തി കഴിച്ചു. അപ്പോൾ അവിടെ ഓട്ടോ ഉണ്ട്. ഇവിടെ അതേ മറ്റേക്കോട്ട് ഫാനൊക്കെ ഇട്ടിട്ട് വേണ്ട. കിഡിലെ ഓഫ് റോഡാണ്. പഴം പോലെയാണ് കയറിപ്പോകുന്നത്. കണ്ടോ, ഒരു രക്ഷയില്ല. ഏത് വലിയ ദുനിയാവും ഓട്ടോ കയറും. അടിപൊളിയായിട്ട് കേട്ടിട്ടുണ്ട്. ഞാൻ കുറച്ച് ഇവിടുത്തെ എൻ്റെ പൊന്നു കേസ് ഇവിടുത്തെ വ്യൂ ഉണ്ടോ. അയ്യോ, എൻ്റെ മോന് വിഷയം ഇത് എന്നതല്ലേ. അയ്യോ, ഒരു രക്ഷയില്ല. അന്യായ വ്യൂ ആണ് കേട്ടോ ഇവിടുത്തെ. ഇത് പറഞ്ഞ പേരെന്നാ, ക്ലോക്ക് ടവർ എന്നാ, കാറ്റാടി യന്ത്രം. അത് തന്നെ, വൈദ്യുതിയാണ് മെയിൻ. വൈദ്യുതിയാണ്. അതിന് വൈദ്യുതി കിട്ടുന്നുണ്ടോ? വൈദ്യുതി തമിഴ്നാട് സർക്കാരിനാണ് ഇതിപ്പോൾ. നമ്മൾ തമിഴ്നാട്ടിലാണ് നിൽക്കണം. അപ്പോൾ കേസ് നമ്മൾ തമിഴ്നാട്ടിലാണ് നിൽക്കുന്നത്. അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല. ഞാൻ ഇത്ര കയറി ഓടി കതച്ച് വന്നുകൊണ്ടാണ് ഒരു പരിവായി. അത് പറഞ്ഞാൽ മടുത്തു കേട്ടോ. അന്യായ വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്യായ വ്യൂ അല്ലേ, ഒരു രക്ഷയില്ലാത്ത വ്യൂ കേട്ടോ. പക്ഷേ എൻ്റെ മോനെ, ഞങ്ങൾ അങ്ങോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം. ഒരു രക്ഷയില്ലാത്ത വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവൽ സാധനം കണ്ടോ. നമ്മൾ ഏറ്റവും ടോപ്പിലാണ് നിൽക്കണേ. താഴത്തേക്ക് പോയാൽ തീർന്ന്. ഒയ്യോ, ഇവിടുന്ന് കാല് സ്ലിപ്പായി കഴിഞ്ഞാൽ പിന്നെ ഒരു ഡെഡ് ബോഡി പോലും കിട്ടിയില്ല. കണ്ടോ, ഒരു രക്ഷയില്ലാത്ത സ്ഥലം കേട്ടോ, ഒന്നും പറയാനില്ല. അയ്യോ, വ്യൂ ഉണ്ടോ. നിങ്ങൾക്ക് ഓഫ് റോഡൊക്കെ വരുവാണ് ഇവിടെ വരണം. ഈ സ്ഥലത്തിൻ്റെ പേരെന്നാ ബ്രോ? പേരെന്നാ? ചതുരംഗപ്പാറ. ഇവിടെ എന്തെങ്കിലും സിനിമ വല്ലതും ഷൂട്ട് ചെയ്തിട്ടുണ്ടോ? എവിടെയൊക്കെ ഉണ്ടല്ലേ. ഓക്കെ, ഇതാണ്ടോ ആ ടവർ ഉണ്ടോ. കാറ്റാടി യന്ത്രം എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? അത് ഇത്ര അടുത്ത് നിന്ന് ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നേ കാറ്റാടി യന്ത്രം കണ്ടോ. എൻ്റെ മോനെ, ഒരു രക്ഷയില്ല കേട്ടോ. അതേപോലെ അതൊക്കെ ഓരോ വീടുകളാണ്. അയ്യോ, കുഞ്ഞു കുഞ്ഞു വീടുകളാണ്. ഇവിടെ നോക്കും അടുത്ത കൊല്ലം വലിയ വീടാണ് കേട്ടോ. ഒരു രക്ഷയില്ല.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ചെറിയ ഓഫ് റോഡ് വീഡിയോ കാര്യങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ഓഫ് റോഡ് ഓട്ട തേണ്ട കിടക്കണം. പക്ഷേ അടിപൊളി വ്യൂ ആയിട്ട് നമുക്ക് അതിൻ്റെ പൊക്കത്തിൽ നിന്ന് കയറി നോക്കാം. ഇത് നമ്മുടെ ഓട്ടക്കുട്ടൻ ഇവിടെ കിടക്കുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ നന്നായ രീതിയിൽ മടുത്തു കേട്ടോ. ഇവിടെ ഒരു സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. ഈ സ്റ്റെപ്പ് ഒന്ന് കയറി നോക്കാം. ഈ നമ്മുടെ ഓട്ടപ്പുലിക്കുട്ടൻ ഇവിടെ കിടക്കുന്നു. പക്ഷേ ഇവിടെ ഇത്ര വെയിലുണ്ടെങ്കിലും ചൂടില്ല കേട്ടോ. പക്ഷെ ഭയങ്കര വെയിലാണ്, അതാണ് പ്രശ്നം ഇവിടുത്തെ. എൻ്റെ മോനെ ഇതുകൊണ്ടോ ഇവിടുന്ന് താഴെ പോയാൽ തീർന്നു കേട്ടോ. എൻ്റെ പൊന്നോ, ഇവിടെ നിന്ന് താഴെ പോയാൽ തീർന്നു. ഇത് ഏതോ ഒരു വഴിയാട്ടോ. എൻ്റെ മോനെ, ഇതേതോ വഴിയിലേക്ക് പോണ സ്ഥലമാണ് കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെ ഓട്ടോ തണ്ട കിടക്കണേ. അയ്യോ എൻ്റെ മോനെ, എന്നെ പറയേണ്ടത് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. ശരിക്കും അടുത്ത് അപ്പോൾ ഞാൻ നിൽക്കണമുണ്ട്. എവിടെയാന്ന് നോക്കിയേ. അയ്യോ ശരിക്കും അടുത്ത്. നിങ്ങളൊരു തവണയെങ്കിലും ഇവിടെ പറഞ്ഞു കേട്ടോ. വേറെ ലെവലാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. കാലൊക്കെ വരയ്ക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടപ്പോൾ ലൈക്ക് ചെയ്യുക, മാക്സിമം എല്ലാവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ ഒക്കെ ഇനി വേറെ ലെവലാക്കി വരുന്നതായിരിക്കും. ഓ എൻ്റെ മോനെ ഒന്നും പറയാനില്ല. ഇതാണ് കേട്ടോ ആ സ്റ്റെപ്പ്. ഈ കാണാണ് സ്റ്റെപ്പ്. അടിപൊളി, ഒരു രക്ഷയില്ല. അന്യായ വ്യൂയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അത് തമിഴ്നാടാണ് കേട്ടോ കാണുന്നത്. ഫുള്ള് തമിഴ്നാടാണ്. ഇതല്ല നമ്മൾ നിൽക്കുന്നത് തമിഴ്നാട്ടിലാണോ? ഇത് തമിഴ്നാടാണല്ലേ? ആ ആ കേരളത്തിൻ്റെ ബോർഡർ. ഓക്കെ, നമ്മളിപ്പോൾ തമിഴ്നാട്ടിലാട്ടോ ഇവിടെ നിൽക്കണേ. ഇത് ഫുള്ള് തമിഴ്നാടാണ്. ആ കാണുന്ന ഫുള്ള് തമിഴ്നാടാണ്. ഫുള്ള് ഈ നമ്മൾ നിൽക്കണം തമിഴ്നാട്ടിലാണ്, അത് വേറെ കാര്യം. ഓക്കെ ഓക്കെ, ഇങ്ങോട്ട് കയറി പോകാൻ എന്തെങ്കിലും വഴിയാണ്? ഇങ്ങോട്ട് നേരെ പോവാല്ലേ? ഓക്കെ ഓക്കെ, നമ്മളിപ്പോൾ അങ്ങ് പോകുന്നില്ല. കാരണം നമുക്ക് ഇവിടുന്ന് ഇറങ്ങുമ്പോൾ സൂക്ഷിച്ചൊക്കെ ഇറങ്ങണം കേട്ടോ. അല്ലെങ്കിൽ ഇതേ ചന്തി തല്ലി താഴെ കിടക്കും, അല്ലെങ്കിൽ പണി. അയ്യോ അതെ ആണോന്നോ? ഇവിടുന്ന് വല്ലോ തെന്നരുത്, തെന്നിയാ പണിയാ. അയ്യോ ഇവിടുന്ന് പോയാൽ തീർന്നല്ലേ? താഴെ പോയി കേസ്. അപ്പോൾ കേസ് ഇവിടെ വളരെ ടാസ്ക് ആയിട്ടുള്ള സ്ഥലമാണ്. മര്യാദയ്ക്ക് കയറിയില്ലെങ്കിൽ അടവെള്ളം 3G ആയിരിക്കും. കാരണം വെച്ചാൽ അവിടുന്ന് സ്ലിപ്പായി പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കാണിയല്ല. പക്ഷെ അടിപൊളിയാണ് അല്ലേ? നിങ്ങൾ പിന്നെ സ്ഥിരം ഇവിടെയൊക്കെ വരുന്നതല്ലേ, അതുകൊണ്ട് ഇവർക്ക് പിന്നെ സീല. ഇവർ ഭയങ്കര എക്സ്പീരിയൻസ് ആയ ആൾക്കാരാണ്. നമ്മളെന്ന് പറയുമ്പോൾ അങ്ങനെ സ്ഥിരം വരാറൊന്നുമില്ല. ഇതിപ്പം ഒരു ഓട്ടോയുടെ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ ഈ സ്ഥലം കണ്ടു, അടിപൊളിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ലൈക്ക് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വേറെ ഫ്രണ്ട്സൊക്കെ അടിയിൽ നിന്ന് കയറി വരുന്നുണ്ട്. അവർക്ക് മടുത്ത്. പക്ഷേ ഓട്ടോ അടിപൊളിയായിട്ട് കയറി കേട്ടോ. ഇവിടെ നാളെ എല്ലാ വണ്ടി ഇങ്ങനെ കയറും ഇവിടെയൊക്കെ. വേണ്ടോ ഇവിടുത്തെ ഓട്ടോയുടെ ഒരു പ്രത്യേകതയാണ്. വല്ല എൻജിൻ മോഡിഫിക്കേഷൻ ചെയ്തിട്ടൊന്നുമില്ലല്ലോ. പക്ഷേ അടിപൊളിയായിട്ട് കയറി കേട്ടോ. ഓട്ടോയൊക്കെ ആദ്യമായിട്ടാണ് ഓഫ് റോഡ്. നിങ്ങൾ കാണുമ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് ഓഫ് റോഡ് കയറണേ എനിക്ക് അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുള്ള ഞാനാണെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, ആ ക്രെഡിറ്റ് ഞാൻ തന്നെ ഏറ്റെടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടപ്പോൾ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടപ്പോൾ ഡിസ്ലൈക്ക് ചെയ്യുക. എന്ത് കമൻറ്റ് കാര്യങ്ങളുണ്ടെങ്കിൽ താഴെ എടുത്ത് സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ പ്രസിദ്ധ മാത്രമേ ഇതുപോലത്തെ വെറൈറ്റി ഗും വീഡിയോസും കാര്യങ്ങളും എല്ലാ ദിവസവും ഫസ്റ്റ് ഞങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കേസ് ലഭിക്കത്തുള്ളൂ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ കാണാം. They don't want it, yeah. They scared of what I know. Told you the budget, yeah. I gotta get my own. Shout out my bros, this right here deserves a toast, yeah. A lot of people back home on my back and they know. Trying to get on my line, cause the people I know. Manifest this here, 7+ on the ropes. They ain't doing this shit, tripping over my flows. I'm on the way, tell them I don't play. Yeah, I'm on the move, trying to get my pay. I might just move on and watch and pray. Yeah, I'm on the way, I'm on my way. Yeah.